ഡിയർ സ്റ്റുഡൻസ്, ഇതൊരു ചെറിയ വീഡിയോ ആണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ തെർമോ സൈഫൺ വാട്ടർ കൂളിംഗ് സിസ്റ്റത്തിനെ കുറിച്ചായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ അതിൻ്റെ വർക്കിംഗ് ആണ് നമ്മൾ പ്രധാനമായിട്ടും പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളോ അതുപോലെ അതിൻ്റെ ദോഷങ്ങളോ ഒന്നും നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, ഡിസ്കസ് ചെയ്തിട്ടില്ല. വീഡിയോ ലെങ്ത് കൂടും എന്നുള്ള കാരണം കൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. ഓക്കെ, അപ്പോൾ ഇനി പറയാൻ പോകുന്നത് തെർമോ സൈഫൺ സിസ്റ്റത്തിൻ്റെ അപര്യാപ്തകൾ അഥവാ ഡിസഡ്വാൻറ്റേജസ് ആണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. ഓക്കെ, അതിനൊരുപാട് പ്രശ്നങ്ങളുണ്ടായിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ അത്തരം കാര്യങ്ങളാണ് ആദ്യം നോക്കുന്നത്. അതിൽ ഫസ്റ്റ് പോയിൻ്റ് വായിക്കാം. റേഡിയേറ്റർ എൻജിൻ ലെവലിന് മുകളിൽ സ്ഥാപിക്കേണ്ടി വരുന്നതിനാൽ വാഹനങ്ങളിൽ പ്രായോഗികമല്ല. എന്താണ് ഫസ്റ്റ് പോയിന്റ്? നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, എൻജിനിൻ്റെ വാട്ടർ ജാക്കറ്റിന് മുകളിലാണ് ആര് വരുന്നത്? നമ്മുടെ റേഡിയേറ്റർ വരുന്നത് അല്ലേ. എൻജിൻ ലെവലിന് മുകളിൽ സ്ഥാപിക്കേണ്ടി വരുന്നതിനാൽ റേഡിയേറ്റർ അതിന് മുകളിൽ വെക്കേണ്ട കാരണം വാഹനങ്ങളിൽ പ്രായോഗികമല്ല. വാഹനങ്ങളിൽ എന്താണ്, പോസിബിൾ അല്ല. രണ്ടാമത്തെ പോയിന്റ് എന്താണ്? താരതമ്യേന വലിയ റേഡിയേറ്ററും എൻജിനും ഉപയോഗിക്കേണ്ടി വരുന്നു. രണ്ടാമത്തെ പോയിന്റിൽ എന്താ പറയുന്നത്? താരതമ്യേന വലിയ റേഡിയേറ്ററും എൻജിനും ഉപയോഗിക്കേണ്ടി വരുന്നു. അതും അതിൻ്റെ ഒരു ദോഷമാണ്. വാട്ടർ ജാക്കറ്റുകളുടെ വലിപ്പം കൂടുന്നത് കൊണ്ടാണ് എൻജിൻ്റെ വലിപ്പം കൂടുന്നത് അല്ലേ. ഇതിൽ ഉപയോഗിക്കുന്ന വാട്ടർ ജാക്കറ്റിൻ്റെ വലിപ്പം എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, എൻജിൻ്റെ വലിപ്പവും കൂടുതലായിരിക്കും. ഓക്കെ, അപ്പോൾ അതും അതിൻ്റെ ഒരു ദോഷം തന്നെയാണ്. മൂന്നാമത്തെ പോയിന്റ് നോക്കാം. മൾട്ടി സിലിണ്ടർ എൻജിനുകളിലും ഹൈ കംപ്രഷൻ എൻജിനുകളിലും വേണ്ടത്ര അളവിൽ കൂളിംഗ് നടക്കുന്നില്ല, പ്രത്യേകിച്ച് ചൂടുള്ള കാലാവസ്ഥകളിൽ. അതായത് മൾട്ടി സിലിണ്ടർ എൻജിൻ അതുപോലെ തന്നെ ഹൈ കംപ്രഷൻ എൻജിനുകളൊക്കെ ഉണ്ടാവും. അതിലെന്താണ്, കൃത്യമായിട്ടുള്ള അളവിൽ കൂളിങ്ങോ കാര്യങ്ങളോ ഒന്നും നടത്താൻ നമ്മുടെ തെർമോ സൈഫൺ വാട്ടർ കൂളിംഗ് സിസ്റ്റത്തിന് സാധിക്കുന്നില്ല, പ്രത്യേകിച്ച് ചൂടുള്ള കാലാവസ്ഥയിൽ. ഓക്കെ, അപ്പോൾ അത് മൂന്നും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡിസഡ്വാൻറ്റേജസ് ആണ്. റേഡിയേറ്റർ എൻജിൻ്റെ ലെവലിന് മുകളിലായ കാരണം നമ്മുടെ വാഹനങ്ങളിൽ പ്രായോഗികമല്ല. അതുപോലെ തന്നെ വലിയ എൻജിനും കാര്യങ്ങളൊക്കെ വേണ്ടി വരും, കാരണം വാട്ടർ പമ്പിൻ്റെ വലിപ്പമൊക്കെ കൂടുതലാണ്. പിന്നെ മൾട്ടി സിലിണ്ടർ അതുപോലെ ഹൈ കംപ്രഷൻ എൻജിനിലൊന്നും ഇത് ഉപയോഗിക്കാൻ അത്ര പോസിബിൾ അല്ല. പിന്നീട് അതുപോലെ തന്നെ വരുന്നതാണ് തുരുമ്പ് പൊടികൾ പോലുള്ള മാലിന്യങ്ങൾ കൂളൻ്റ് പാസേജുകൾ അടയ്ക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. ചെറിയ തുരുമ്പും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ആ വർക്കിംഗ് പറഞ്ഞ അവസരത്തിൽ, ഇത് അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും എന്നൊക്കെ. അപ്പോൾ അവിടെ ഈ തുരുമ്പും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പാസേജിന് എന്തായിരിക്കും, ഒരു പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ വരും. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജസ് ആണ് സ്വാഭാവികമായിട്ടും. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് അതിൻ്റെ അഡ്വാൻറ്റേജസ്, അതിൻ്റെ ഗുണങ്ങളും കൂടി ഒന്ന് നോക്കാം. ദ അഡ്വാൻറ്റേജസ് ഓഫ് തെർമോ സൈഫൺ കൂളിങ്സ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ആദ്യത്തെ പോയിന്റ് നോക്കാം. ഓക്കെ, ചീപ്പ് ആസ് നോ വാട്ടർ പമ്പ് ഈസ് റിക്വയർഡ്. ചീപ്പാണ്. ചീപ്പ് എന്ന് പറഞ്ഞാൽ വലിയ വിലയും കാര്യങ്ങളൊന്നും വരില്ല. കാരണം ഇതിൽ വാട്ടർ പമ്പൊന്നും ഉപയോഗിക്കുന്നില്ല അല്ലേ. എൻജിൻ്റെ സാന്ദ്രതയിലുള്ള വെള്ളത്തിൻ്റെ സാന്ദ്രതയിലുള്ള വ്യത്യാസം കാരണമാണല്ലേ ഇവിടെ നടക്കുന്നത്. ചൂടുള്ള വെള്ളത്തിന് തണുത്ത വെള്ളത്തേക്കാൾ ഭാരം കുറവായത് കാരണം അതങ്ങനെ മൂവ് ചെയ്യണം. നമുക്ക് വേറെ പമ്പോ കാര്യങ്ങളൊന്നും വേണ്ട. വാട്ടറിനെ മൂവ് ചെയ്യിക്കാൻ വേണ്ടി എക്സ്ട്രാ പവറും കാര്യങ്ങളൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല. രണ്ടാമത്തത് റിലയബിൾ ആസ് ദർ ആർ നോ മൂവിങ് പാർട്സ്. റിലയബിൾ എന്നുള്ളതിൻ്റെ മീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റും. കാരണം ഇതിൽ മൂവ് ചെയ്യുന്ന പാർട്ടുകളൊന്നുമില്ല, ആകെ ഒരു ഫാനാണുള്ളത്. ആ ഫാൻ എന്ന് പറഞ്ഞാൽ എഫിഷ്യൻസി കൂട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ബാക്കി ഭാഗങ്ങളൊന്നും മൂവ് ചെയ്യുന്ന ഭാഗങ്ങളല്ല. അത് കാരണം നമുക്ക് പേടിക്കണ്ട, അത്ര പെട്ടെന്നൊന്നും ആളെന്ത് ചെയ്യില്ല, നമ്മളെ ചതിക്കില്ല. ഓക്കെ, മൂന്നാമത്തെ പോയിന്റ് സർക്കുലേഷൻ ഓഫ് വാട്ടർ ഡിപ്പെൻഡ്സ് സോൺലി ഓൺ എൻജിൻ ടെമ്പറേച്ചർ. ഇതിൽ വാട്ടറിൻ്റെ സർക്കുലേഷൻ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് എൻജിൻ ടെമ്പറേച്ചറിനല്ല, എൻജിൻ്റെ ചൂടിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും എന്ത് ചെയ്യുക, അതിൽ വാട്ടറിൻ്റെ സർക്കുലേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുക. ദ ഹോട്ടർ ദ എൻജിൻ ദ ഗ്രേറ്റർ ഈസ് ദ സർക്കുലേഷൻ. അതായത് ദ ഹോട്ടർ ദ എൻജിൻ എന്ന് പറഞ്ഞാൽ എൻജിൻ നല്ല ഹോട്ടാണെങ്കിൽ, എൻജിൻ നല്ല ചൂടുള്ള അവസരത്തിലാണെന്നുണ്ടെങ്കിൽ കൂടുതൽ സർക്കുലേഷൻ അവിടെ നടക്കും. എൻജിൻ ചൂട് കുറവാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് സർക്കുലേഷൻ നടക്കുക. ഓക്കെ, ഇതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട 3 അഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത്. ആദ്യ അഡ്വാൻറ്റേജ് പറഞ്ഞാൽ ചീപ്പാണ്. പിന്നെ വാട്ടർ പമ്പും കാര്യങ്ങളൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, അത് കാരണമാണ് ചീപ്പായത്. രണ്ടാമത്തേത് പറഞ്ഞാൽ റിലയബിൾ ആണ്, വിശ്വസിക്കാൻ പറ്റും. കാരണം ഇതിൽ മൂവിങ് പാർട്സ് ഒന്നുമില്ല, ഫാൻ മാത്രമാണ് വരുന്നത്. അത് കൂളിംഗ് എഫിഷ്യൻസി കൂട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിൻ്റെ സർക്കുലേഷൻ ഓഫ് വാട്ടർ, ഇതിൽ വാട്ടർ മൂവ് ചെയ്യുന്നത് എങ്ങനെയാണ്, എഞ്ചിൻ്റെ ടെമ്പറേച്ചറിനനുസരിച്ചാണ്. എഞ്ചിൻ്റെ ടെമ്പറേച്ചർ കൂടുതലാണെങ്കിൽ കൂടുതൽ വാട്ടർ മൂവ് ചെയ്യും, എഞ്ചിൻ്റെ ടെമ്പറേച്ചർ കുറവാണെങ്കിൽ അതിനനുസരിച്ച് മൂവ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത് തെർമോ സൈഫണിൻ്റെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ തെർമോ സൈഫൺ സിസ്റ്റം എങ്ങനെയാണ് വർക്ക് ചെയ്യുക, അതിൻ്റെ വർക്കിംഗ് ഒക്കെ ചിത്രസഹിതം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ട് വരുന്ന അതിൻ്റെ ഗുണങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ ദോഷങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ എല്ലാവരും ഇത് ശ്രദ്ധിച്ച് നോക്കുക.
താങ്ക് യു.